कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रणाम माताजी। हरे कृष्ण। हरे हरे राम राम हरे कृष्ण कृष्ण हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीरथः कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रष्ठाय भूतले श्रीमते जयपदाग स्वामिन्निधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदामदाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णप्रष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी चारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा जय जगदीश हरे कृष्णा जय जगदीश हरे जय गुरु मारुद मंदिरनाथ जय जगदीश हरे देवा जय जय भागवदा। कृष्ण निगमकल्पतरुर्गलितं फलं सुगमुखादमृतद्रव संयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुगा नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु
നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടൈകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ജയ ശ്രീ ഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം അപ്പൊ മാതാജി. നമ്മൾ ഇന്നലെ പഠിച്ചു, നിരന്തര സജ്ജന സംസർഗത്തിലൂടെ ഭഗവാനിൽ മനസ്സുറച്ചാല് നമ്മെ ഈ ലോകത്തില് തളച്ചിടുന്ന രജോ തമോ ഗുണങ്ങളുടെ പ്രവർത്തനത്താൽ ഉണ്ടാകുന്ന കാമം, ലോഭം, എന്തൊക്കെയാണ് കാമം, ലോഭം, മദം, മാത്സര്യം, അങ്ങനെയുള്ള ഈ ദുർഗുണങ്ങളൊക്കെ നമ്മളെ വിട്ട് അകന്നു പോകും. അപ്പോൾ ഭഗവാൻ നമ്മുടെ മനസ്സിൽ ഒരു വെളിച്ചം വരും. അപ്പൊ ഭഗവാൻ നമ്മുടെ മനസ്സിൽ കുടിയിരിക്കും. അതാണ് ചിത്ത സന്തുഷ്ടി എന്ന് പറയുന്നത്. അപ്പൊ ആഗ്രഹം, അത്യാഗ്രഹം, ദേഷ്യം, ഇതൊക്കെയാണ് നമ്മുടെ ദുർഗുണങ്ങള്. അതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക. അപ്പൊ ഏറ്റവും ആദ്യം ദേഷ്യത്തെ മാറ്റി നിർത്തുക. അങ്ങനെ ആയിത്തീരുമ്പോൾ നമ്മൾക്ക് പിന്നെ ഓരോന്ന് തനിയെ മാറിക്കൊള്ളും. അങ്ങനെ മനപ്രസാദം ഉണ്ടാകുമ്പോൾ അത് ജ്ഞാനത്തിലേക്ക് വഴിതെളിക്കുന്നു. അപ്പൊ അത് ഭക്തിയോഗം. പിന്നെ നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഭക്തിയോഗം എന്ന് വെച്ചാൽ ഭഗവാനിൽ നമ്മുടെ മനസ്സ് ചേർന്നിരിക്കുക. അതാണ് പ്രേമഭക്തിയിലേക്ക് വരും. അത് അവിടെയാണ് നമ്മള് ഭഗവാനിലേക്ക് എത്താനായിട്ട് ഭഗവാന്റെ കാരുണ്യം വേണമെന്ന് പറയണം. ഇനി ഇന്നത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തിയോഗദഃ ഭാഗവത് തത്വവിജ്ഞാനം. 20 എടുത്തതാണ് നമ്മള്. 21 എടുക്കേണ്ടത്. ഓക്കെ. ശ്ലോകം 21. അത് വായിച്ചപ്പോ എനിക്ക് തോന്നി അത് എടുത്തതാണ്. ഹരേ കൃഷ്ണ. ഭിദ്യതേ ഹൃദയഗ്രന്ഥിശ്ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഭിദ്യതേ ഹൃദയഗ്രന്ഥിശ്ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കിയിട്ട് നമുക്ക് വായിച്ചു നോക്കാട്ടോ. ഭീദ്യതേ ഭേദിച്ചു, ഹൃദയം ഗ്രന്ഥിഹി കുരുക്കുകൾ ഛിദ്യന്തേ, അതായത് നമ്മുടെ ഹൃദയഗ്രന്ഥികളിലുള്ള ഹൃദയത്തിലുള്ള ആ കുരുക്കുകള് എന്താണ് നേരത്തെ പറഞ്ഞത്, കാമം, ക്രോധം, ലോഭം, മോഹം, അതൊക്കെ എന്ത് ചെയ്യണം? ഭേദിക്കണം. ഭീദ്യതേ ഹൃദയഗ്രന്ഥി, ഹൃദയത്തിലുള്ള കുരുക്കളെ ഛിദ്യന്തേ, ഖണ്ഡങ്ങളായി ഛേദിക്കുക. ഇനി സർവ സംശയ ആശങ്കകൾ ക്ഷീയന്തേ അവസാനിക്കുന്നു. ച അസ്യ കർമാണി ഫലശൃംഖലകൾ ദൃഷ്ടേ ഏവ നിശ്ചയമായും
ആത്മാനി ഈശ്വരേ പ്രഭാവത്തോടെ വർത്തിക്കുന്നു, അതായത് നിയന്ത്രണാധികാരം പുലർത്തുന്നു. അപ്പൊ നോക്കാം, നമുക്ക് വിവർത്തനം ഒന്ന് നോക്കാം. അപ്രകാരം നമ്മള് ജ്ഞാന യോഗം ഭക്തി യോഗത്തിലേക്ക് ആയി കഴിയുമ്പോൾ അപ്രകാരം ഹൃദയബന്ധങ്ങൾ ഭേദിക്കപ്പെടുകയും ഹൃദയത്തിലുള്ള കുരുക്കുകളൊക്കെ അഴിക്കപ്പെടുകയും സർവ ആശങ്കകളും ഖണ്ഡം ഖണ്ഡമായി ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് പിന്നെ യാതൊരു സംശയങ്ങളും ഇല്ല. നമ്മുടെ മനസ്സിലെ സംശയങ്ങളൊക്കെ മാറിത്തുടങ്ങും. ഭഗവാനുണ്ട്, പരമാത്മരൂപത്തിൽ നമ്മുടെ മനസ്സിലിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് തെളിഞ്ഞു വരും. അപ്പൊ ആത്മാവിനെ യജമാനനായി ദർശിക്കുമ്പോൾ നമ്മുടെ ജീവാത്മാവാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്, നമ്മൾ അവരുടെ സേവകൻ മാത്രമാണെന്നുള്ളൊരു ഇത് വരും. അതാണ് ആത്മാവിനെ യജമാനനായി ദർശിക്കുമ്പോൾ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മ ശൃംഖല അവസാനിക്കുന്നു. അപ്പൊ നമ്മള് കർമ്മഫലങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ കർമ്മം ചെയ്യാൻ തുടങ്ങുന്നു. അതാണ് ഭക്തിയോഗത്തിലേക്കുള്ള പടി. ഹരേ കൃഷ്ണ. എന്താണ്? അപ്രകാരം ഹൃദയബന്ധങ്ങൾ ഭേദിക്കപ്പെടുകയും സർവ ആശങ്കകളും ഖണ്ഡം ഖണ്ഡമായി ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാം വിട്ടൊഴിയുന്നു. കുരുക്കുകള്, ആ തമോ ഗുണവും രജോ ഗുണമൊക്കെ ഒന്ന് മാറി കുറച്ചൊരു സത്വഗുണം, ആത്മാവിലൊരു വെളിച്ചം കിട്ടും മനസ്സിൽ. അപ്പൊ നമുക്ക് മനസ്സിലാകും പരമാത്മാ നമ്മുടെ ജീവാത്മാവും പരമാത്മാവിന്റെ ഒരു ഭാഗം തന്നെയാണ്. അവരുടെ ദാസന്മാരാണ് നമ്മള്, യജമാനനാണ് അവര്. യജമാനനായി ദർശിക്കുമ്പോൾ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മശൃംഖല, കർമ്മങ്ങളുടെ ആ നേട്ടത്തിലുള്ള ശൃംഖല അവസാനിക്കുന്നു. അതാണ് പറയണേ. അപ്പൊ ഒന്നും കൂടി ശ്ലോകം നോക്കാം. വിദ്യതേ ഹൃദയ ഗ്രന്ഥി ഒന്നും കൂടി വായിച്ചരാ ഫുള്ള് ലൈനായിട്ട്. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കുക. വിദ്യതേ ഹൃദയ ഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ. വായിച്ചോളൂ. ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഹരേ കൃഷ്ണ. ഇനി 3 പേരൊന്ന് വായിക്കാട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ. വിദ്യതേ ഹൃദയ ഗ്രന്ഥി ഛിദ്യന്തേ സർവ സംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ടാ ഏവാത്മനീശ്വരേ. വായിക്കട്ടെ. വിദ്യതേ ഹൃദയ ഗ്രന്ഥിശ്ചിദ്യന്തേ സർവ സംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ വായിച്ചോട്ടെ. കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഹരേ കൃഷ്ണ. വിദ്യതേ ഹൃദയ ഗ്രന്ഥിശ്ചിദ്യന്തേ സർവ സംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വിദ്യതേ ഹൃദയ ഗ്രന്ഥി ഛിദ്യന്തേ സർവ സംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ടാ ഏവാത്മനീശ്വരേ. ഹരേ കൃഷ്ണ. ഗ്രന്ഥേ ഛിദ്യന്തേ സർവ സംശയാഃ ക്ഷീയന്തേ ചാസ്യകർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. കൃഷ്ണ. ദൃഷ്ട ഏവാത്മനീശ്വരേ. പ്രഭു വായിച്ചോ പ്രഭു? ഹരേ കൃഷ്ണ. അത് വിട്ടുപോയി. എന്റെ വരുന്നില്ല മാതാജി. എന്റെ ഇപ്പം പോയത്. ഞാൻ ഈ ഫോട്ടോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ.
വരുന്നില്ല അത്. ഫോട്ടോ ഇടുമ്പോ ഇത് കിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ആണോ? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, എന്റെ ഗ്രന്ഥി ഇതിനകത്ത് വരുന്നില്ല മാതാജി. ഇപ്പൊ ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി അതെ അത്. പ്രഭു. പോയെന്ന് എനിക്ക്. എല്ലാവരുടെയും എന്റെയും പോയി. എല്ലാവരുടെയും പോയി. എല്ലാവരുടെയും പോയി. ഞാൻ ചിന്തേ ഗ്രന്ഥി ചിദ്യന്തേ സർവ സംശയ കർമാണി മറ്റെല്ലാവർക്കും വരുന്നുണ്ട്, എനിക്ക് മാത്രം കാണാൻ വയ്യ. മാത്രമേ കാണൂ. ആർക്കും കാണുന്നില്ല. പിന്നെ വായിക്കുന്ന ആൾക്കാര് ഓ ശരി ശരി. മാതാജി സ്ക്രീൻ ഷെയർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കാണാത്തത്. ഓ അതെ അതെ, മാതാജിക്ക് ഇല്ലല്ലേ. ശരി ശരി. നെറ്റ് പോയി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം കാണുന്നുണ്ടോ? ഇല്ല മാതാജി, കാണാൻ പറ്റുന്നില്ല ശ്ലോകം. ഇടയ്ക്ക് മാതാജി ലീവായി പോയപ്പോ ഇതും പോയി. കാണാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റ് കേട്ടോ, നെറ്റ് പോയിരിക്കാം. കർമാണി ദൃഷ്ടേവാത്മനീശ്വരേ ഹരേ കൃഷ്ണ. ചേട്ടാ നെറ്റിന്റെ പ്രശ്നമാണ്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം. പരമദിവ്യോത്തമ പുരുഷന്റെ, ഞാൻ വീഡിയോ ഓൺ ചെയ്യണില്ല എന്ന് വെച്ചാൽ നെറ്റ് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുവാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ ശാസ്ത്രീയമായ ജ്ഞാനം പ്രാപ്തമാക്കുക എന്നാൽ സ്വ ആത്മാവിനെ ഏകകാലത്ത് ദർശിക്കുക എന്നാണ് അർത്ഥം. ജീവാത്മാവിന്റെ ഐക്യത്തെ, അതായത് ഭഗവാനെ, ബാക്കിയൊക്കെ മ്യൂട്ട് ചെയ്തേക്കണേ. ഹരേ കൃഷ്ണ. ഭഗവാനെ നമ്മള് സ്വ ആത്മാവിനെ, നമ്മുടെ ആത്മാവിന്റെ ആ തെളിച്ചം വരും നമ്മുടെ ഉള്ളില്. പരമ ദിവ്യോത്തമ പുരുഷന്റെ ഒരു ഭാഗമാണ് നമ്മൾ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും.
അങ്ങനെ ജീവാത്മാവിന്റെ ഐക്യത്തെ ചേതനാത്മകമായി കരുതുമ്പോൾ, അതങ്ങനെ നല്ല തെളിച്ചത്തോടു കൂടി വരുമ്പോൾ നിരവധി പ്രകൽപ്പനങ്ങളും ആശങ്കകളും ഉണ്ടാകുന്നു. നമ്മൾക്ക് സംശയങ്ങൾ ഒക്കെ വരുന്നത് ചേതനാത്മാവിന്റെ അസ്തിത്വത്തെ ഭൗതികവാദികളാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ആത്മാവിന്റെ അസ്തിത്വം, ആത്മാവുണ്ട് എന്ന് അവര് വിശ്വസിക്കുന്നില്ല. അവരെന്താണ്, ശരീരത്തെയാണ് കാണുന്നത്. ജീവാത്മാക്കളുടെ വ്യക്തിഗത സ്വരൂപത്തിൽ വിശ്വസിക്കാതെ പരമാത്മാവിൽ വിശ്വസിക്കുന്നു. എന്നാൽ ആത്മാവും പരമാത്മാവും ഗുണപരമായി ഏകവും പരിണാമപരമായി ഭിന്നവുമാണ്. ഗുണപരമായിട്ടൊന്ന് തന്നെ. എന്താണ് പരിമാണം എന്ന് വെച്ചാല്? അളവില് വ്യത്യാസം. ഭിന്നവും പരിമാണം എന്ന് വെച്ചാൽ അളവ്. രണ്ട് വ്യക്തിത്വങ്ങളാണെന്ന് അതീന്ദ്രിയവാദികൾ ഉറപ്പായി അഭിപ്രായപ്പെടുന്നു. അതീന്ദ്രിയവാദികൾ എന്ന് പറയുന്ന മുക്താത്മാക്കള്. ഒട്ടനവധി സിദ്ധാന്തങ്ങൾ ഉണ്ടെങ്കിലും ഭക്തി പ്രക്രിയയിലൂടെ യാഥാർത്ഥ്യമായി ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുമ്പോൾ വിഭിന്നങ്ങളായ ഈ സർവദർശനങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം യാഥാർത്ഥ്യമാണ്, ഭഗവാൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമ്മുടെ എല്ലാ സംശയങ്ങളും തൽക്ഷണം ആ നിമിഷം തന്നെ ഇല്ലാതാവുന്നു. ശ്രീകൃഷ്ണൻ സൂര്യദേവനെ പോലെയും നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള ഭൗതിക വീക്ഷണങ്ങൾ കടും അന്ധകാരപൂരിതമായ നിശീതിനിയെ പോലുമാകുന്നു. ഒരു രാത്രിയില് സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു വന്നു. അപ്പൊ അന്ധകാരമെല്ലാം നീങ്ങിപ്പോയ പോലെയാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ മനസ്സിൽ ആ പരമാത്മാവ് മനസ്സിൽ തെളിഞ്ഞു വരുമ്പോ നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരങ്ങളും തമോ ഗുണം അതങ്ങോട്ട് മാറിപ്പോകും. കൃഷ്ണനാകുന്ന സൂര്യൻ ഒരാളുടെ ഹൃദയത്തിൽ ഉദിക്കുമ്പോൾ കടും അന്ധകാരമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെയും ജീവാത്മാക്കളെയും സംബന്ധിക്കുന്ന ഭൗതിക വീക്ഷണങ്ങൾ തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. പിന്നെ നമ്മൾക്ക് ഭഗവാന്റെ ആ സാന്നിധ്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യൻ സന്നിഹിതനായാൽ പിന്നെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല, പിന്നെ ഇരുട്ടില്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടില്ല. അതുപോലെയാണ് നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ആ സാന്നിധ്യം അല്ലെന്നുണ്ടെങ്കിൽ ജീവാത്മാവിന്റെ ആ സാന്നിധ്യം തെളിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ ഉള്ളില് അന്ധകാരം എന്ന് വെച്ചാൽ എന്താണ്, അജ്ഞത. ആ അജ്ഞതയൊക്കെ കൊണ്ട് മാറിപ്പോകും. അപ്രകാരം കടും അന്ധകാരമാകുന്ന അജ്ഞതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങൾ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണ കൃപയാൽ സ്പഷ്ടമാക്കപ്പെടുന്നു. ഭഗവാന്റെ കൃപ കിട്ടുമ്പോൾ നമ്മൾക്ക് എല്ലാ സത്യങ്ങളും വെളിച്ചത്താവും. അത് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ ശ്ലോകത്തിലൂടെ, വന്ദനാ ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്താണ്? അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്ധകാരമാകുന്ന ആ ഇരുട്ടിനെ, അജ്ഞതയെ മാറ്റിത്തരാൻ ആരുടെ സഹായം വേണം? ഗുരുവിന്റെ സഹായം വേണം. അപ്പൊ ആ ഗുരുവിനെ കൂടി വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങുക. അപ്പൊ അജ്ഞതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങൾ, അപ്പൊ അജ്ഞതയില് അന്ധകാരത്തിലിരിക്കുന്ന സത്യങ്ങളൊക്കെ നമുക്ക് വെളിവായി കിട്ടും. ഹൃദയത്തെ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണകൃപയാൽ സ്പഷ്ടമാക്കപ്പെടുന്നു. ഭഗവത് ഭക്തരോടുള്ള സവിശേഷ അനുകമ്പ പ്രകടമാക്കാൻ ഹൃദയസ്ഥനായിട്ട് ഭക്തരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ, അജ്ഞാനം എന്ന് വെച്ചാൽ അറിവില്ലായ്മ, അതന്നെയാണ് ഇരുട്ട്. അജ്ഞാനജന്യമായ തമസ്സിനെ ഭഗവാൻ സ്വയം അകറ്റുന്നുവെന്ന് ഭഗവത്ഗീത 10:11 അദ്ദേഹം അരുളി ചെയ്യുന്നു. ഏതാണ് 10:11? ജ്ഞാനദീപേന. അതിന്റെ വിവർത്തനം എന്ന് വെച്ച മാതാജി,
അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. ഹരേ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ആകയാൽ ഭക്തന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട കർത്തവ്യം ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പൊ യുദ്ധസമയത്ത് അർജുനന്റെ എല്ലാ കാര്യങ്ങളും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുപോലെ നമ്മളുടെ ഹൃദയത്തിലും അങ്ങനെ അജ്ഞാനമൊക്കെ മാറി തമസൊക്കെ മാറി അവിടെ ഒരു പ്രകാശം ഒരു ജ്വാല വരുമ്പോൾ ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? ഭഗവത് ഭക്തന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട കർത്തവ്യം ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കുകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതനാകുന്ന ഒരു ഭഗവത് ഭക്തൻ നിശ്ചയമായും അജ്ഞാനജന്യമായ തമസിൽ തുടരുകയില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സ് പ്രകാശമാനമാക്കേണ്ട ചുമതല ആരെയാണ്? ഭഗവാന്റെ തന്നെയാണ്. ഭഗവാൻ തന്നെ സ്വയം ആ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കും. അത് ഭൗതികമായാലും ആത്മീയായാലും എല്ലാം ഭഗവാന്റെ ഉത്തരവാദിത്തമാവും. അതായത് ഭക്തന്റെ ദാസനായിത്തീരും അല്ലെ. അതുകൊണ്ടാണ് എല്ലാം ഭഗവാൻ കൊടുക്കും, ഭക്തി മാത്രം ഭഗവാൻ കൊടുക്കൂല എന്ന് പറയണ. ഭക്തി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പഠിച്ച കാര്യമാണ്. എന്താ ഭക്തി കൊടുക്കാത്ത? ഭക്തന്റെ അടിമയാണ്. ഭഗവാൻ ഭക്തന്റെ അടിമയായിത്തീരും അല്ലെ. ഇപ്പൊ അർജുനന്റെ സാരഥിയായി തീർന്ന് അതുപോലെ പലരുടെയും ഭഗവാൻ ഭക്തന്റെ അടിമയായിത്തീരും. പരിപൂർണതയെയും ആപേക്ഷിക സത്യങ്ങളായ സർവ്വതിനെയും കുറിച്ചറിയാൻ ഭക്തന് കഴിയുന്നു. എല്ലാ സത്യങ്ങളെയും അറിയാനായിട്ട്. അതായത് നമ്മള് കുറെ സർട്ടിഫിക്കറ്റും ഇതൊന്നല്ല വേണ്ടത്. ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവ് തന്നെ വരുമ്പോ നമ്മുടെ ഹൃദയത്തില് ജ്ഞാനം തനിയെ ഉദിച്ചു വരും. ഇപ്പൊ നമ്മൾക്ക് ആദ്യം നല്ല വിഷമായിരുന്നു അല്ലെ ഭഗവത്ഗീത വായിക്കാനും ശ്ലോകം എന്ന് വായിച്ചു തീരാൻ എന്നൊക്കെ വിചാരിച്ചു. ഇപ്പൊ നമ്മള് മാസത്തിൽ 2 വട്ടമാണ് ഭഗവത്ഗീത ഫുള്ള് വായിക്കുന്നത് അല്ലെ. എന്താണ്? ഏകാദശി പാരായണത്തിന്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, അതും എന്ത് സ്ഫുടതയായിട്ടാണ് എല്ലാരും വായിക്കണത്. ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഭാഗവതവും അല്ലെ. ഇത്രയും നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഭാഗ്യമാണ് നമുക്ക് വരുന്നത്. അപ്പൊ പരിപൂർണതയെയും അപേക്ഷ സത്യങ്ങളായ സർവ്വതിനെയും കുറിച്ചറിയാൻ ഭക്തന് കഴിയുന്നു. പരമദിവ്യോത്തമ പുരുഷനാൽ പ്രബുദ്ധമാക്കപ്പെടുകയാൽ ഭക്തന്റെ ജ്ഞാനം നിശ്ചയമായും പരിപൂർണമാകുന്നു. അത് പരമദിവ്യോത്തമ പുരുഷനാണ് ആ ജ്ഞാനം നമ്മുടെ ഉള്ളില് പ്രകാശിപ്പിക്കുന്നത്. അതുകൊണ്ട് അത് പരിപൂർണമാകുന്നു. ആകയാൽ ഭക്തൻ അന്ധകാരത്തെ സ്ഥിതി ചെയ്യുന്നില്ല. പരിമിതങ്ങളായ സ്വന്തം സമീപന മാർഗങ്ങളിലൂടെ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് വീക്ഷണം നടത്തുന്നവരുടെ കാര്യമല്ല ഇവിടെ പ്രസ്താവിക്കുന്നത്. കുറച്ചറിവ് വെച്ചുകൊണ്ട് അവരുടേതായ കുറെ കൃഷ്ണ മാതാജിയുടെ നെറ്റ് പോകുന്ന മാതാജി കേൾക്കാൻ വയ്യ. സേവന സമർപ്പണത്തിലൂടെ ഹരേഷ്ണമായ മാതാജി വോയിസ് കുറച്ച് ഇപ്പൊ കേൾക്കണ്ട? ഒന്നും കേട്ടില്ലായിരുന്നു. ഇടക്കൊന്നും കേട്ടു. അത് നെറ്റിന്റെ പ്രശ്നമാണ് മാതാജി. ഹരേ കൃഷ്ണ. ഉത്തമ വിശ്വാസ യോഗ്യനായ വിനയാന്വിത ശ്രോതാവിന് പ്രാമാണികന്മാരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട ആനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. ആനുമാനിക ജ്ഞാനം എന്താണ്? കുറ്റമറ്റ ജ്ഞാനത്തെ സേവന സമർപ്പണത്തിലൂടെ ഭഗവാൻ. ഇപ്പൊ കേൾക്കണില്ലേ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. നെറ്റ് ഇടയ്ക്കിടയ്ക്ക് പോണു. അതാണ് ഡിസ്റ്റർബൻസ് ഉണ്ട് മാതാജി. കുറ്റമറ്റ ജ്ഞാനത്തെ സേവന സമർപ്പണത്തിലൂടെ ഉത്തമ വിശ്വാസ യോഗ്യനായ വിനയാന്വിത ശ്രോതാവിന്. എങ്ങനെയാണ്? വിനയത്തോടു കൂടി കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന ശ്രോതാവ്. അവർക്ക്
പ്രാമാണികന്മാരിൽ നിന്നും അതറിയുന്നവരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട ആനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരമോന്നതന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാതെ ഭഗവാനെ മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും ആദ്യം ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം ഓർമ്മിപ്പിക്കാറുണ്ട് പഠിതാവിന്. എന്താണ്? ഭഗവാനിൽ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ശ്രദ്ധ വേണം. അല്ലെ? ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. തികഞ്ഞ വിശ്വാസം. ആ തികഞ്ഞ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഭഗവത്ഗീത എടുത്താലും മനസ്സിലാവുള്ളൂ. നമ്മൾക്ക് അതൊന്നും മനസ്സിലായില്ല എന്ന് വെച്ചാല് അവർക്ക് ശ്രദ്ധയില്ല എന്നുള്ളതാണ് അതിനർത്ഥം. പരമോന്നതന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാതെ ഭഗവാനെ മനസ്സിലാക്കണം. നമ്മൾ ദൃഢമായിട്ട് വിശ്വസിക്കണം ഭഗവാനെ. അപ്പൊ നമുക്ക് ശരിക്ക് മനസ്സിലാകും. ഭഗവാന്റെ മായാശക്തിക്ക് വിധേയനും നിസ്സാരനുമായ നിഷേധാത്മാവിന് പ്രത്യക്ഷനാകാതെ ഇരിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. ഭഗവാന്റെ മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിഷേധിക്കണവരുടെ മുന്നിൽ ഭഗവാൻ ഒരു ഇതുകളും പ്രകടമാക്കില്ല. ഭക്തർ വിനയാന്വിതരാകയാൽ, ഭക്തർ എന്ന് പറയുമ്പോൾ തന്നെ വിനയമാണ് അവരെ ഏറ്റവും ഭൂഷണം. അതീന്ദ്രിയ വിജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ആർക്ക് കൊടുത്തു? ബ്രഹ്മാവിലേക്ക്. അല്ലെ? തേനേ ഹൃദയ എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം ബ്രഹ്മാവിലേക്കും പിന്നെ ബ്രഹ്മാവിൽ നിന്നും അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും തുടർച്ചയായി പകർന്നു നൽകപ്പെടുന്നു. ഈ പ്രക്രിയ ഭക്തരുടെ ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനാൽ പിന്തുണയ്ക്കപ്പെടുന്നു. അതീന്ദ്രിയ ജ്ഞാന അഭ്യസനത്തിനുള്ള ഉചിത മാർഗമാണത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെടുന്നതിനാൽ, എന്താണ് ഇവിടെ ദ്രവ്യം എന്ന് പറയുന്നത്? ഭൗതികത. ആത്മാവ് ഭൗതികമായിട്ടുള്ള ത്രിഗുണങ്ങള്, സത്വഗുണം, രജോഗുണം, തമോ ഗുണം, അത് തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെടുന്നതിനാൽ ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്നും തികച്ചും വേർതിരിച്ചറിയാൻ ഈ അറിവ് ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ കാരുണ്യം കൊണ്ട് നമ്മൾക്ക് മനസ്സിലാവും ഇതൊന്നും ശാശ്വതമല്ലാന്ന്. ഈ ബന്ധത്തെ അഹങ്കാരം എന്ന് വിളിക്കുന്നു. അതിനു മുമ്പ് എന്തായിരുന്നു? നമ്മള് ഞാൻ എന്നൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ളൊരു ഇത് ഉണ്ടായിരുന്നു. അല്ലെ? അത് വെറുതെയാണ് എന്നുള്ളത് മനസ്സിലാവും. കൂടാതെ ഇത് ഒരു ജീവാത്മാവിനെ ദ്രവ്യവുമാണ് ഈ മാനസിക ഐക്യം പുലർത്തുന്നതിന് പ്രീത്യർത്ഥമായി അനുയോജ്യമായി പ്രവർത്തിക്കുന്നു. ദ്രവ്യവുമായി, അതായത് ഭൗതികത ഇങ്ങനെ ഒരു ഐക്യത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. പക്ഷെ ഏതാണ്? അതീന്ദ്രിയമായ ലോകത്താണ് നമ്മളുടെ സ്ഥാനം അവിടെയാണെന്നുള്ളത് മനസ്സിലാക്കും. എന്നാൽ ഈ ബന്ധങ്ങൾ ശിഥിലമാകുമ്പോൾ എല്ലാ സംശയ മേഘങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. ഒരാൾ തൻ്റെ യജമാനനെ ദർശിക്കുന്നു. മാത്രവുമല്ല കർമ്മഫല ശൃംഖലകളെ പൂർണ്ണമായി അവസാനിപ്പിച്ച് ഭൗതിക അസ്തിത്വത്തിൽ ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുകയും അതിൻ്റെ നല്ലതും ചീത്തയുമായ പരിണത ഫലങ്ങളെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മളെന്നും ദാസര് തന്നെയാണ്. ആര്? നമ്മുടെ വീട്ടിലുള്ളവരെയായാലും സമൂഹത്തിലുള്ളവരെയായാലും ആരെന്ത് പറയണോ അതൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന ആൾക്കാരാണ്. അല്ലെ? പക്ഷെ ഭഗവാന്റെ ദാസനായി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ. ബാക്കി ആര് ജോലി ചെയ്തിട്ടും കാര്യമില്ല. പക്ഷെ നമ്മളിത് നമ്മുടെ കർമ്മം ചെയ്തിട്ട് തന്നെ വേണം. കർമ്മം ചെയ്യാൻ വേണം താനും. അതെല്ലാം ഒന്നിലും ഒട്ടിപ്പിടിക്കാതെ കർമ്മം ചെയ്യണം. അല്ലെ? ഭഗവത് സൃഷ്ടിക്കും അതിന്റെ ഭഗവത് പ്രേമയുധ സേവനത്തെ പരിപൂർണമായി സ്വയം നിരതനാകുന്നു. ഭൗതിക അസ്തിത്വത്തെ ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുകയും അതിൻ്റെ നല്ലതും ചീത്തയുമായ പരിണത ഫലങ്ങളെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവത് പ്രേമയുധ സേവനത്തിൽ വ്യാപൃതനാകുമ്പോൾ, ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ നിരതനാകുമ്പോൾ കർമ്മ ശൃംഖലകളിൽ നിന്നും അവൻ തൽക്ഷണം സ്വതന്ത്രനാകുന്നു.
അനന്തരം അവന്റെ കർമ്മങ്ങൾ യാതൊരു പരിണത ഫലവും ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ നമ്മൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ധാമത്തിൽ പോകണമെന്ന് നമ്മൾ നല്ലോണം ആഗ്രഹിച്ചു കഴിഞ്ഞാല് അതൊക്കെ നമ്മൾ അറിയാം, അയ്യോ എങ്ങനെ പോകാനായിട്ട്, വീട് വിട്ട് അങ്ങനെ ഇങ്ങനെ നമ്മൾ എങ്ങനെ എത്തിപ്പെടാൻ ഓരോരുത്തർ പോണ കാണുമ്പോൾ നമ്മൾ നമ്മൾക്ക് വിഷമം തോന്നും, നമ്മൾക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ ഭഗവാൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. അപ്പൊ നല്ലോണം ആഗ്രഹിച്ചു കഴിഞ്ഞാല് എങ്ങനെയെങ്കിലും നമ്മൾ വിചാരിക്കാതെ ഒരവസരം ഭഗവാൻ കൊണ്ടുവന്നു തരും, അത് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കുറച്ചുകൂടി സമയമുണ്ടല്ലേ, ഇപ്പൊ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് ഭഗവാനിലുള്ള അചഞ്ചലമായ ഭക്തി എന്തായിരിക്കണം? നമ്മുടെ ഭഗവാനിലുള്ള അചഞ്ചലമായ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത ഭക്തി കൊണ്ട് ഹൃദയം ശുദ്ധമാകുന്നു. നമ്മുടെ ഹൃദയം ശുദ്ധമാകുന്നു. അത് പിന്നീട് രജ തമോ ഗുണങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കാമ ലോഭ ആദികളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമ്മെ സഹായിക്കും. കാമോ ലോഭമൊക്കെ മാറിപ്പോകും. അങ്ങനെ പിന്നെ അപ്പൊ ഏത് ഗുണം വരും? സത്വഗുണം വരും. രജസും തമസും പോയി കഴിയുമ്പോ കുറേശ്ശെ സത്വഗുണം വരും. ആ അവസ്ഥയില് ഭഗവാന്റെ തത്വങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് വരും. പറഞ്ഞാല് ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് വരും. അപ്പൊ തൻ്റെ ഉള്ളില് ജീവാത്മസ്വരൂപനായിരിക്കണത് ആരാണെന്ന് മനസ്സിലാവും. പരമ ദിവ്യോത്തമ പുരുഷനാണ് നമ്മുടെ ഉള്ളില് ജീവാത്മസ്വരൂപനായിട്ട്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ഇരിക്കണത്. അളവില് മാത്രമേ കുറവുള്ളൂ, ഗുണത്തില് ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു ചിന്ത വരും. ആ പരബ്രഹ്മത്തെ അറിയുന്ന മാത്രയിൽ നമ്മുടെ അഹങ്കാരം, ഞാൻ എന്ന ഭാവം, അഹങ്കാരം എന്താവും? അതിന്റെ കെട്ടൊക്കെ തകർന്ന് ഖണ്ഡമായി മാറും. മനസ്സിലായി? അതാണ് ഹൃദയഗ്രന്ഥി എന്ന് പറയുന്നത്. നമ്മുടെ അഹങ്കാരം അങ്ങോട്ട് കെട്ടുപൊട്ടിക്കും, ഖണ്ഡമായി തരുന്നു. അപ്പോൾ മായയുടെ മൂടുപടം മാറി കർമ്മബന്ധങ്ങള് ഭക്തിയോഗത്തിലൂടെ എരിഞ്ഞു തീരുന്നു. നമ്മൾ പല പല ജന്മങ്ങളായിട്ട് പല പാപങ്ങളും ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ ഓരോരോ പാക്കറ്റുകൾ എടുത്തിട്ട് എരിച്ചു കളയും. എങ്ങനെ? ഭക്തിയോഗത്തിലൂടെ നമ്മൾ ഭഗവാനെ സേവ ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ച് ജ്ഞാനം ലഭിക്കുന്നതിലൂടെ ഞാൻ എന്ന ആ അഹങ്കാരം, ആ വ്യക്തിബന്ധം പൂർണ്ണമായി ഇല്ലാതാകും. അങ്ങനെ എന്താകും? നമ്മൾക്ക് എല്ലാത്തിനോടും ഒരു വിരക്തി അനുഭവപ്പെടും. ഇതാണ് ഈ ഒരു ശ്ലോകത്തിന്റെ തത്വം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ